Hi friends, welcome back to my channel. ഇന്ന് ഞാൻ ഇവിടെ ഒരു നാടൻ സംഭാരമാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഇത് ചതച്ചെടുക്കാൻ ഒരു കല്ല് വേണം. ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, 4 പച്ചമുളക്, കുറച്ച് ചെറിയ ഉള്ളി. ആദ്യം ചെറിയ ഉള്ളി ഇതിലിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇത് വേനൽക്കാലത്തെല്ലാം കുടിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഡ്രിങ്ക് ആണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. ഉള്ളി ചതച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ചേർക്കാം. ഇനി ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കാം. ഇത് മിക്സിയിലിട്ടൊന്ന് ചതച്ചാൽ ഇതിന്റെ ടേസ്റ്റ് കിട്ടില്ല. അങ്ങനെ കല്ലിൽ ചതച്ചെടുത്താലാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി അതും ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി പച്ചമുളകൊന്ന് ചതച്ചെടുക്കാം. പച്ചമുളക് ചതച്ചിട്ടുണ്ട്. ഇനി കറിവേപ്പിലയൊന്ന് ചതച്ചെടുക്കാം. കറിവേപ്പില ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. സംഭാരം ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 1 കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ 2 കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്യണം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിക്കണം. കുറച്ച് ഉപ്പ് കുറവുണ്ട്, കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു മൺകുടത്തിലേക്ക് മാറ്റാം. ഇത് കുറച്ചു നേരം ഇതിൽ വെച്ച് കുറച്ച് കഴിഞ്ഞ് ഊറിയിട്ട് കുടിക്കുന്നതാണ് ടേസ്റ്റ്. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. താങ്ക്സ് ഫോർ വാച്ചിങ്.